2024 സ്നേഹസ്പർശം മാധ്യമ ബാലപ്രതിഭ ബിസിനസ് അവാർഡ് വിതരണവും കേരളത്തിലെ ജീവകാരുണ്യ പ്രവർത്തകരുടെ സംസ്ഥാനതല സംഗമവും സംഘടിപ്പിച്ചു. കോഴിക്കോട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ അവാർഡുകൾ വിതരണം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബാലപ്രതിഭ പുരസ്കാരമാണ് റന ഫാത്തിമ ഏറ്റുവാങ്ങിയത്. ബാലപ്രതിഭ പുരസ്കാരമായ ബെസ്റ്റ് മോട്ടിവേറ്റർ ചൈൽഡ് അവാർഡാണ് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിലെ ഒന്നാം തരം വിദ്യാർത്ഥി റന ഫാത്തിമയ്ക്ക് ലഭിച്ചത്. റൈസ് അപ്പ് ചൈൽഡ് ഓഫ് ദ ഇയർ അവാർഡ് ആലപ്പുഴ ജില്ലയിലെ ഓച്ചിറ കേന്നം ഗവൺമെൻറ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി യാസീനും ഏറ്റുവാങ്ങി. കോഴിക്കോട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ അവാർഡുകൾ വിതരണം ചെയ്തു. സ്നേഹസ്പർശം മാധ്യമ അവാർഡിന് കേരള വിഷൻ ന്യൂസ് കോഴിക്കോട് ബ്യൂറോ ചീഫും സീനിയർ സബ് എഡിറ്ററുമായ കെ എം ആർ റിയാസ്, റിപ്പോർട്ടർ ടി വി ചീഫ് റിപ്പോർട്ടർ എ കെ അഭിലാഷ്, ജീവൻ ടി വി റീജിയണൽ ഹെഡ് അജീവ് ഷത്തോളി, ന്യൂസ് മലയാളം 24x7 സീനിയർ ക്യാമറമാൻ അതീന്ദർ ജിത്തു എന്നിവരും പ്രാദേശിക ചാനലിനുള്ള പുരസ്കാരം കോഴിക്കോട് വിഷനും ഏറ്റുവാങ്ങി. മനുഷ്യത്വപരവും ജീവിതസ്പർശിയുമായ വാർത്തകളും ദൃശ്യങ്ങളും പൊതുസമൂഹത്തിനു മുമ്പിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ എത്തിച്ച ഇടപെടലുകൾ പരിഗണിച്ചാണ് അവാർഡുകൾ നൽകുന്നതെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. വിവിധ ബിസിനസ് ഐക്കൺ അവാർഡുകളും ഇതോടൊപ്പം വിതരണം ചെയ്തു. സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ കെ ടി എസ് സിദ്ദീഖ് അധ്യക്ഷനായി, കൺവീനർ എൻ അജിത് കുമാർ, പ്രോഗ്രാം കോർഡിനേറ്റർ രേഖാസ് നായർ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്.